എടി രാജമ്മേ. ഹായ് മുതലാളി. വേണ്ട വേണ്ട, എന്നോടൊന്നും മിണ്ടണ്ട. എടി എന്താടി രാജമ്മേ നോക്കി ചിരിക്കണതെന്തോന്നു പറയാനാടി? പിന്നെ ആ പണ്ടാര കാലി ഉറങ്ങിയോ പൊന്നെ നീ അടുത്തോട്ടു വരിനടിയേ. എടി എന്താടി രാജമ്മേ നോക്കി ചിരിക്കണതെന്തോന്നു പറയാനാടി? വേണ്ട. ആ പണ്ടാര കാലി ഉറങ്ങിയോ പൊന്നെ നീ അടുത്തോട്ടു വരിനടിയേ. ഇങ്ങോട്ട് വാടി. വേണ്ട വേണ്ട, കൂടുതൽ കിന്നരിക്കൊന്നും വേണ്ട. എന്താ നിന്റെ പ്രശ്നം? വാട്ട് ഈസ് യുവർ ക്വസ്റ്റ്യൻ? വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരുന്നില്ലേ? വരാതിരുന്നാലേ എന്റെ പരാതി തീരൂല. എന്താ ഈ പറയുന്നേ? എന്താ ഉള്ള കാര്യം? വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരുന്നില്ലേ? വരാതിരുന്നാലേ എന്റെ പരാതി തീരൂല. എന്റെ പൊന്നു പ്രിയേ, നീ ഇല്ലാത്ത ജീവിതം എനിക്ക് ഗ്യാസില്ലാത്ത സോഡ പോലെയാണ്. എന്റെ കരളിന്റെ കുളിരായ കരളേ. ഈ മുതലാളിയുടെ ഒരു കാര്യം എല്ലാ ദിവസവും ഇങ്ങനെയാ. എങ്ങനെ? പള്ളിക്കരികിലെ ഷാപ്പിൽ കയറി കള്ളു കുടിക്കും ചേട്ടാ, കള്ളു കുടിക്കും ചേട്ടൻ. പാതിരവായാൽ പെരുന്നാളല്ലേ, എല്ലാ നാളും പോക, രാത്രി നേരം പോക. എന്റെ രാജമ്മേ, നീ ആള് കൊള്ളാമല്ലോ. പിന്നെ എന്റെ അടുത്ത് കണ്ടിട്ട് എന്റെ കൺട്രോള് പോകുന്നു. എന്റെ അംശേ പൊന്നരി വളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, എന്നുമെന്നും എന്നെ നോക്കി വെയിറ്റ് ചെയ്യണതെന്ത്, വെയിറ്റ് ചെയ്യണതെന്ത്? ഒന്ന് പതുക്കെ, കൊച്ചോ നല്ല ഉറക്കാം. എടി അവൾ എനിക്ക് പുല്ല. ഈ രാത്രിയിൽ നിന്നെ ഞാൻ ചുംബന പൂ കൊണ്ടു മൂടാം. എന്റെ വേലക്കാരി നിന്നെ ഉറക്കാം. അമ്പട കള്ള, വേണ്ട വേണ്ട, എനിക്ക് നാണമാകുന്നു, മേനി നോകുന്നു. പിന്നരികിൽ വന്നു നിൽക്കുമ്പോ നാണമാകുന്നു, മേനി നോകുന്നു. പിന്നരികിൽ വന്നു നിൽക്കുമ്പോ എന്റെ പ്രിയതമെന്നാണോ? എന്തിന്? നിനക്കറിയാമോ? പാവാട പ്രായത്തിൽ പാവാട പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ ചൂണ്ടയിട്ടു നോക്കിയിരുന്നു. അന്നു നിന്നെ ലൈനാക്കാൻ പ്ലാനിട്ടിരുന്നു ഞാൻ. മുതലാളിക്ക് എന്നെ അത്രക്കിഷ്ട? ഇഷ്ടമാണോന്നോ? എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലതികേ. മോളെ ദേ മുതലാളി, എനിക്കൊരു ഡൗട്ട്. അമിട്ടോ? എവിടെ? അയ്യോ അമിട്ടല്ല, ഡൗട്ട്, ചെറിയ സംശയം. എന്താ സംശയം? എൻ പ്രാണനായകനെ എന്തു വിളിക്കും? എങ്ങനെ ഞാൻ നാവെടുത്ത് പേര് വിളിക്കും? എൻ പ്രാണനായകനെ എന്തു വിളിക്കും? എന്റെ മോളെ, നീ എന്തു വേണമെങ്കിലും വിളിച്ചോ. അയ്യോ മുതലാളി, എനിക്ക് പേടിയാകുന്നു. എന്തിന്? ഈ പ്രേമത്തെ പറ്റി കൊച്ചമ്മ അറിഞ്ഞാലുണ്ടല്ലോ. അടുക്കളയുടെ പിറകിലെന്നും പതുങ്ങി വരും രാജമ്മേ നീ. എന്താ? ആരോടും പറയരുതി പ്രേമത്തിൻ ജീവരഹസ്യം. ഞാൻ പറയില്ല. അടുക്കളയുടെ പിറകിലെന്നും പതുങ്ങി വരും രാജമ്മേ നീ. ആരോടും പറയരുതി പ്രേമത്തിൻ ജീവരഹസ്യം. എന്റെ എടി, അവളെങ്ങാനിത് കണ്ടാലുണ്ടല്ലോ. ഞാനും കണ്ടേ, ഞാനും കേട്ടേ, വെള്ളമടിച്ച് പാതിര നേരം തട്ടി വിളിക്കണ വേലക്കാരിയെ തൊട്ട് കളിക്കണ കളികൾ പലതും കണ്ടുപിടിക്കണ വിദ്യകളറിയാം. തുള്ളിയുറഞ്ഞു കൊടുമ്പിരി കൊണ്ടൊരു താളത്തരികിട വിമൃതത്തെ. വയസ്സാങ്കാലത്ത് അതിയാന്റെ ഒരു ശൃംഗാരം. നീ എന്താ ഈ പറയുന്നത്? നീ വിചാരിക്കണ പോലെയൊന്നും അല്ല. ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ. ഈശ്വര ചിന്ത ഇതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ. വിരികാളി വേലക്കാരി താടകഭൂതല കുടുംബം കലക്കളി ഇതിയാനോടിത്തിരി എന്തരടി? എന്തോന്ന്? പതിവായി 10 വെളുപ്പിന് പട്ടയടിച്ച് പമ്മി വരുന്നത് ഇതിനാണെന്നുത്തരമേകിടടോ. എന്റെ പൊന്നു മോളെ, നീ എന്നെ ഒന്ന് വിശ്വസിക്ക്. ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ എനിക്ക്, മുത്താണ് നീ എനിക്ക്.
വച്ചതാർക്കു വേണ്ടി? എനിക്ക് വേണ്ടി വേലക്കാരി രാജമ്മേ. അയ്യോ കൊച്ചുമുതലാളി, ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓ, പിന്നെ? ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. കൊച്ചുമുതലാളി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്ത് കാര്യം? സത്യം പറയട്ടെ, വേറൊരു ലൈനുണ്ട്. കാര്യങ്ങൾ നോക്കിണ്ട് പോടോ, തന്നെ കാര്യം നോക്കിണ്ട് പോടോ. നോക്കി നോക്കി വെള്ളം ഇറക്കാതെ കാര്യം നോക്കിട്ട് പോന്നേ, തന്നെ കാര്യം നോക്കിണ്ട് പോന്നേ. എന്താ പെണ്ണേ ഇത്? സുന്ദരിയായ നിന്നെ ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും? സുന്ദരിമാരെ കണ്ടാൽ എന്നോട് കരളിനകത്തൊരു ചുടുവാദം. ഒരു പെൺമണി വഴിയെ നടന്നു പോയാൽ ഇടക്കഴുത്തിന് പിടിവാദം. അമ്പട മോനെ ലൈനടി വേണ്ട, കയ്യിലിരിപ്പ് എനിക്കറിയാടോ. കാത്തിരുമായതിന് പിറകെ നടക്കണ വേലത്തരം എനിക്കറിയാടോ. അമ്പട മോനെ. എടി പെണ്ണേ, നിനക്ക് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പൂവിന്റെ പേരെന്താണെന്ന് നിനക്ക് പറയാമോ? ഹായ് റോസാപ്പൂ, ചിന്ന റോസാപ്പൂ. രാജമ്മേ, എടി രാജമ്മേ, നിനക്ക് എന്ത് പറ്റി രാജമ്മേ? എന്റെ അടിവഴക്കിലൊരുണ്ട് കെട്ടും രാജേട്ടാ, എനിക്കിടയ്ക്കൊരു മനം മറിച്ചില്ല രാജേട്ടാ. വളിച്ച കഞ്ഞി കുടിച്ചോ, പെണ്ണ പൂളിച്ച മോര് കഴിച്ചോ, മനസ്സറിയാതെ മനം മാറിയുന്ന ഗോളിക വല്ലതും കഴിച്ചോ. രാജമ്മേ, എടി എന്താ കാര്യം വെച്ച നീ തെളിച്ച് പറയടി. ചേട്ടാ, ഞാൻ 2 മാസം ഗർഭിണിയാണ്. മാനസേശ്വരി മ്യാപ്പു തരൂ, മറക്കാൻ നിനക്ക് മടിയാണെങ്കിൽ മാപ്പു തരൂ, മാപ്പു തരൂ. ആഹാ, അത് ശരി. അപ്പൊ അതിനിടയ്ക്ക് ഇങ്ങനൊരു പണി നടക്കുന്നുണ്ടല്ലേ? സത്യം പറയടി, ആരാടി ഇതിന് ഉത്തരവാദി? സത്യം പറയടി. അത് മുതലാളി, ഞാൻ വേണ്ട വേണ്ട, നീ ഒന്നും കൂടുതൽ വെള്ളം വേണ്ട. ഇതിന് ഉത്തരവാദി ആ വേലക്കാരൻ വേലായുധനല്ലേ? അവനെ ഇന്ന് ഞാൻ. എടാ വേലായുധാ, ഇവിടെ വാടാ. എന്താ എന്താ മുതലാളി പ്രശ്നം? പ്രശ്നം നിനക്ക് അറിയില്ലല്ലേ? എന്താ മുതലാളി? പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാച്ചിന് കള്ളും കുടിച്ച് വേലക്കാരെ കട്ടത്തിലാക്കിയ വേലായുധോ, വേലക്കാരെ കട്ടത്തിലാക്കിയ വേലായുധോ. സത്യം പറയടാ, നീയല്ലേ ഈ ഗർഭത്തിന് ഉത്തരവാദി? പറയടാ. പറയാൻ എനിക്ക് മടിയില്ല, കേൾക്കാൻ എനിക്ക് മനസ്സില്ല. പ്രജ്ഞന്റായ ഒരു പെണ്ണിന്റെ വീത ഗർഭം ചുമക്കാൻ മനസ്സില്ല, ഈ ഗർഭം ചുമക്കാൻ മനസ്സില്ല. തെണ്ടി, എടാ തെണ്ടി, ആ തെണ്ടി തെണ്ടി നിന്നെ പോലെ ഈ പണി ചെയ്യാൻ ആരുണ്ട്? കാൽ തല്ലി ഒടിച്ചാൽ ഞൊണ്ടി നടക്കും കുണ്ടകളെ ഞാൻ വിട്ടോളാം. തെണ്ടി, എടാ തെണ്ടി, ഇനി ഒരു നിമിഷം നീ വീട്ടിൽ നിൽക്കരുത്. ഇറങ്ങി പോടാ പുറത്ത്, എടാ ഇറങ്ങി പോടാ പുറത്ത്. അക്ഷരനക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത മനസ്സാശങ്കുമൂതി ജന്മഗേഹം വിട്ടിറങ്ങി പോകും ഒരഭയാർത്ഥിയാ ഞാൻ. നിൽക്കൂ ഒരു നിമിഷം. വേലക്കാരൻ വേലായുധനല്ലാത്ത വീട്ടിൽ ഞാൻ ഒരു നിമിഷം പോലും നിൽക്കില്ല. വേലായുധണ്ണ, ഞാനും വരുന്നു കൂടെ. 14 വർഷം വനവാസം അനുഭവിച്ച സീതാരാമന്മാരെ പോലെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. എന്നാ വാ കൊച്ചമ്മ. കുടുംബക്കാരെ സലാം, കുടുംബക്കാരെ സലാം, കുടുംബക്കാരെ സലാം. എന്റെ ദൈവമേ, അവളെന്നെ വഞ്ചിച്ചു. ദുഷ്ടേ, കഷ്ടം. മുതലാളി, ഓ. എല്ലാരും പോയി. മുതലാളി എന്നെ രക്ഷിക്കണം. ഒന്നിറങ്ങി പോടി മൂദേവി. കണ്ണുനീർ തുള്ളിയേ സ്ത്രീയോട് വമിച്ച കാവ്യ പാവനേ. അഭിനന്ദനം നിനക്കഭിനന്ദനം. അഭിനന്ദനം.
അഭിനന്ദനം.